എന്ത് പറ്റി? കാമുകി പിണങ്ങി പോയോ? പിണങ്ങിയില്ല, അവള് എനിക്ക് അവളുടെ അച്ഛനെ കാട്ടിത്തന്നു. അത് നല്ലൊരു കാര്യമല്ലേ? രാമനാഥൻ, എല്ലാവരുടെയും രാമേട്ടൻ, അയാള് കൊല ചെയ്യപ്പെടുകയായിരുന്നു. ഗാന്ധാരിയുടെ കെട്ടിയവനെ കൊന്നാണെന്ന് നേരത്തെ അറിഞ്ഞായിരുന്നല്ലോ. ആ കൊലപാതകത്തിൽ എനിക്കും പങ്കുണ്ടോ? എടാ, സത്യമാണ് നീ പറഞ്ഞത്? ഓ എടാ, ഏത് കേസ് വന്നാലും അതിലൊക്കെ നീയും കാണുമല്ലോ. ഇപ്പൊ എനിക്ക് ഗാന്ധാരി ഓർമ്മ കിട്ടുന്നുണ്ട്. എന്നാ അവരെന്നെ ഓർക്കാത്തത് എന്റെ ഭാഗ്യമാണ്. ഓർത്തിരിക്കാൻ മാത്രം കൂടിക്കാഴ്ചകൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല. ഒരു തവണ കണ്ടിട്ടുണ്ട്. അന്ന് അവർ ഇതിലും സുന്ദരിയായിരുന്നു, സ്ലിമ്മായിരുന്നു. അതുകൊണ്ടാവണം എന്റെ കണ്ണുകൾ അവർ തിരിച്ചറിയാതെ പോയത്. എടാ, അവരിതിനെ തിരിച്ചറിഞ്ഞ പണിയാണല്ലോടാ. തിരിച്ചറിഞ്ഞിട്ടുണ്ടോന്നൊരു സംശയം. എന്റെ കൊട്ടാരത്തിലേക്ക് പോകാൻ അവരിപ്പോഴും താല്പര്യം കാട്ടി. കൊട്ടാരം കാണാൻ വന്നാലേ പ്രളയത്തിൽ ഒലിച്ചു പോയെന്ന് പറ. ഇപ്പൊ പറഞ്ഞ വിശ്വസിക്കും. പക്ഷേ അതിനൊക്കെ മുമ്പ് കാവേരിയായിട്ട് മുങ്ങണം. അവളുടെ പേരിൽ ഇഷ്ടംപോലെ സ്വത്തുണ്ട്, കണ്ടമാനം ബാങ്ക് ബാലൻസും. അത് മതി മുന്നോട്ട് പോവാൻ. അതിനു മുമ്പ് അമ്മയും മോളെയും തമ്മിൽ തെറ്റിക്കണം. അതിന് പറ്റൂടാ. രഹനയോട് ഗാന്ധാരി കാട്ടുന്ന സ്നേഹമുണ്ടല്ലോ, അത് കാവേരിയിൽ വെറുപ്പുണ്ടാക്കണം. അമ്മയെ മകൾ അങ്ങനെ വെറുത്തു തുടങ്ങണം. അവർ തമ്മിൽ അകന്നു കഴിഞ്ഞാൽ പിന്നെ എന്റെ കാര്യം എളുപ്പമായി. അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്നവൻ മകളെ കെട്ടുന്നു. അതൊക്കെ ഒരു യോഗവും നിമിത്തമാടും. തലവര ഉണ്ടെങ്കിൽ എല്ലാം നടക്കും. ചിലപ്പോ തലയും പോവും. പോകുമെന്ന് ഉറപ്പിച്ച് തന്നെയാ നടക്കുന്നേ. അതിനു മുമ്പ് ഈ തല കൊണ്ട് സുഖിക്കാവുന്ന അത്രയും സുഖിക്കും ഞാൻ. മണർക്കാടും പാമ്പാടിയിലും പരിസരത്തും ഒരു വിഷജന്തു ഉണ്ടെന്ന് അറിവ് കിട്ടിയിരുന്നു. കുരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടുന്നത് പോലെയാ അവൻ പെൺകുട്ടികളുടെ ജീവിതം തൂത്തെറിയുന്നത്. സ്നേഹിച്ച് വഞ്ചിക്കുന്നതിൽ രസം കണ്ടെത്തുന്ന ഒരുത്തൻ. അവനെ അന്വേഷിച്ച് പലരും അമ്മയുടെ അരികിലും വന്നിരുന്നു. അന്നൊക്കെ നിരാശയായിരുന്നു ഫലം. അവൻ ജീവനോടെയുണ്ടോ അതോ മരിച്ചോ, അതായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ഇപ്പോ അതിനുള്ള ഉത്തരം കിട്ടി. നരേട്ടൻ അവനെ കണ്ടു. ഇങ്ങനെ നോക്കണ്ട, ഞാൻ തന്നെയാ ഗാന്ധാരി. എത്ര നന്ദി പറഞ്ഞാലും അത് മതിയാവൂല. നിഷ്കരിക്കുമ്പോഴൊക്കെ പടച്ചോനോട് പറയുന്നുണ്ട് ഈ അമ്മയുടെയും മോളുടെയും കാര്യം. മമ്മദേ, ഇതാ മോളുടെ ഗാന്ധാരിയമ്മ. നിന്റെ കുട്ടിക്കൊരു പുതുജീവൻ നൽകിയത് അമ്മയാ. അങ്ങനെയൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ വേണമല്ലോ ആർക്കെങ്കിലുമൊക്കെ തുണയാവാൻ. എനിക്കൊരാളെ പറ്റി രഹന മോളിൽ നിന്നും ചിലത് അറിയാനുണ്ട്. ഒരു വാക്കത്തി നരനെ പറ്റി. അയ്യോ, ഓന്റെ കാര്യം പറഞ്ഞ് നമ്മുടെ കൊച്ചാകെ ബേജാറായിരിക്കുക.
ഓന്റെ നിക്കാഹ് മുടങ്ങിയല്ലോ. മുടങ്ങിയതല്ല ഉമ്മ, മുടക്കിയതല്ലേ. ഒരു ദ്രോഹി. പിന്നെ കുത്തുകൊണ്ട് കരല് പോയ ശേഷം ജീവൻ വെച്ചത് പിന്നെ നല്ലോന. ആരെയും ദ്രോഹിക്കാറില്ല, സഹായിക്കാറേ ഉള്ളൂ. ശാന്തി തീരത്ത് നരേട്ടൻ ചിന്നുമോളെ കൊണ്ടാക്കിയതും കാണാൻ വന്നതുമൊക്കെ ദുഷ്ടലാക്കോടൊന്നും അല്ലായിരുന്നു അമ്മേ. ആ കുഞ്ഞിനെ നരേട്ടന് ജീവനായിരുന്നു. അമ്മയുടെ അനുവാദത്തോടെ ആ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോയവര് ആ കുഞ്ഞിനെ ദ്രോഹിക്കുന്നു എന്ന് കണ്ടപ്പോ കൂട്ടിക്കൊണ്ടുവരാനാ നരേട്ടൻ പോയത്. മോചിതേച്ചിയുമായി ഒന്നിക്കുന്ന ദിവസം തന്നെ ഒരുമിച്ച് താമസിക്കുമ്പോ കൂടെ ചിന്നുമോളും വേണോന്ന് നരേട്ടന് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് സഹദേവൻ കൊല ചെയ്യപ്പെട്ട കഥയൊക്കെ ഞാൻ അറിഞ്ഞു. പിന്നീട് മോചിത ചിന്നുമോളെ കൂട്ടിക്കൊണ്ടു പോയതും ഷാജകാനെന്നും പറഞ്ഞ ഒരുത്തനുണ്ട്. നമ്മുടെ കൊച്ചിനാ ഓൻ ഷാജകാൻ, മറ്റുള്ളവർക്ക് ശരത്തു, സൂര്യൻ, അങ്ങനെ പേര് ഒരുപാടാ. ഓനാ എല്ലാവരുടെയും ജീവിതം തകർത്തത്. പ്രേമിച്ചു പേപ്പിക്കും പെങ്ങൊച്ചുങ്ങളെ, അതാ ഓന്റെ രീതി. ഗൗഡേന്ദ്രനോട് ചോദിച്ച കൂടുതൽ പറഞ്ഞു തരും. അങ്ങളെന്റെ മോളെ ചതിച്ചതും അവനാ. നരേട്ടനെ പറ്റി ഞങ്ങൾ പറഞ്ഞത് അമ്മ മുഖവിലേക്ക് എടുക്കണ്ട. ഗൗഡേങ്ങളിലൂടെ തന്നെ ചോദിച്ചു നോക്ക്, അങ്ങളെല്ലാം പറഞ്ഞു തരും. ശരി, രഹനയുടെ ഉമ്മമ്മയും ബാപ്പയൊക്കെ വിശദമായിട്ട് പരിചയപ്പെടാം. ഒരു ദിവസം വിരുന്നിന് ഞാൻ വിളിക്കുന്നുണ്ട്. ഞങ്ങൾ വരാം, കുറച്ചു ദിവസം ഞങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. ശരി ശരി മോളെ. കണ്ടാൽ അറിയാം കൽബിൽ നിറയെ സ്നേഹമാണെന്ന്. ഉണ്ണി വണ്ടി ഒന്നൊതുക്ക്. നാരായണേട്ടന് കാര്യങ്ങളൊക്കെ അറിയാന്നല്ലേ പറഞ്ഞത്, ഒന്ന് വിളിച്ചേക്കല്ലേ. ഇബനത് എവിടെ പോയി കിടക്കുക? ഏ ഗാന്ധാരി ആണല്ലോ. ഹലോ, എന്താ ഗാന്ധാരി? നാരായണേട്ടൻ ഫ്രീ ആണോ? തിരക്കാണെങ്കിലും നിന്നോട് സംസാരിക്കാം. വാക്കത്തിനാരൻ എന്നൊരാളെ നാരായണേട്ടൻ അറിയോ? വാക്കത്തിനാരനെ അറിയില്ല. അയാൾ ആ പേരിൽ അറിയപ്പെട്ടിരുന്ന സമയത്ത്, അയാൾ ഗുണ്ടയായിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടില്ല. എന്നാൽ നാരനെ എനിക്കറിയാം, അവൻ നല്ലവനാ. ഗുണ്ടയായി ജീവിച്ചവൻ ഇപ്പോ നമ്മളെപ്പോലെ നല്ലൊരു മനുഷ്യനാ. ഞാൻ ഈ നാരന്റെ കാര്യം പറയാൻ വേണ്ടി അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു. അവന്റെ കുഞ്ഞ് ശാന്തി തീരത്തുണ്ടെന്നൊക്കെ വൈകിയാ ഞാൻ അറിഞ്ഞത്. റഹനമോള് പറഞ്ഞിട്ട് നീ എന്ത് പണിയാ ഗാന്ധാരി കാണിച്ചത്? അവന്റെ ഒപ്പമല്ല അവന്റെ കുഞ്ഞിനെ വിടേണ്ടത്. നിന്നെ ആരോ കൂടെ നിന്ന് വഴിതെറ്റിക്കുന്ന പോലെ ഉണ്ടല്ലോ. ശരിയാണ് നാരായണേട്ട, തിരക്കൊഴിയുമ്പോ ഒന്നിങ്ങോട്ട് വാ, എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഞാൻ ഉടനെ വരാം. ശരി നാരായണേട്ട. രഹനമോള് പറഞ്ഞതൊക്കെ സത്യമാ, നരൻ നല്ലവനാ. അപ്പോ സഹദേവനും ഭാര്യയും നമ്മളെ പറ്റിച്ചതാണോ? അവര് വെറും പാവകളാ. ചരട് മറ്റൊരുത്തന്റെ കയ്യിലാ. അവൻ നിയന്ത്രിക്കുന്നതിനനുസരിച്ച് അവര് ചായുന്നു ചരിയുന്നു.
അത്രമാത്രം. അപ്പൊ ചിന്നുമോളോട് നമ്മൾ കാട്ടിയത് വളരെ ക്രൂരമായി പോയി അല്ലേ? ആ ക്രൂരതയ്ക്ക് പിന്നിലും മറ്റു ചിലരുണ്ടായിരേ. എന്റെ മനസ്സ് ചലിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കാർക്കും പിടികിട്ടിയിട്ടില്ല. മറ്റുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് കരുതുന്നതാണ് ചില വിഡ്ഢികളുടെ പരാജയം. നമ്മുടെ കമ്പനിയുടെ പോക്ക് കണ്ടപ്പോഴേ, ചില ഉരുൾപൊട്ടലുകൾ ഉണ്ടായപ്പോഴേ അപകടം എനിക്ക് മണത്ത് തുടങ്ങിയിരുന്നു. പിന്നെ ഒരുപാടങ്ങ് മിടുക്കരാകുന്നവരെ നമ്മൾ അങ്ങ് അഴിച്ചുവിടണം, തുറന്നുവിടണം. അതാണ് എന്റെ നയം. ആരെപ്പറ്റി അമ്മ സംസാരിക്കുന്നേ? ആരെപ്പറ്റി ആയിരിക്കും? ശക്തിയാണോ പ്രതി? അറിയാൻ ഒരുപാടുണ്ട് ഇനിയും. അത് ചിലപ്പോ അറിഞ്ഞതിനപ്പുറം ആയിരിക്കും. അയ്യര് കറ. ശക്തിയേട്ടൻ പറഞ്ഞോളൂ, എപ്പ വേണമെങ്കിലും ഒന്നിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, ആളെ കൂട്ടാത്ത ആർപ്പാടില്ലാത്തൊരു വിവാഹം. ഇപ്പൊ തന്നെ പലരും എന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഞാൻ ജീവനോടുണ്ടെന്ന് സംശയിച്ചു കഴിഞ്ഞു. ശാന്തി തീരത്ത് വെച്ച് അവിടെയുള്ള അന്തേവാസികളെ മാത്രം സാക്ഷിയാക്കി ഒരു താലി കെട്ട്. അവർക്കൊപ്പം ഇരുന്നൊരു സദ്യ, അതാണ് പുണ്യം. രഹനെ ഉൾപ്പെടെ കമ്പനിയിലുള്ള ആരെയും വിളിക്കണ്ട. അല്ലെങ്കിലും അവളെ ഞാൻ വിളിക്കില്ല. ശക്തിയേട്ടൻ പറയുന്നത് പോലെ എല്ലാം നടക്കും. അവിടെ അമ്മയുടെ അഭിപ്രായങ്ങൾക്ക് പോലും ഞാൻ പ്രാധാന്യം കൊടുക്കില്ല. ചടങ്ങ് കഴിഞ്ഞ ശേഷം മൂന്നാറിലേക്കൊരു പോക്ക്. അവിടെ ഏക്കർ കണക്കിനുള്ള ടി എസ്റ്റേറ്റിന് നടുവിൽ ഭംഗിയുള്ള ഒരു കൊച്ചു വീടുണ്ടെന്നല്ലേ പറഞ്ഞത്? ആ കിളിക്കൂട്ടിൽ നമ്മൾ പിന്നെ കഴിയുന്നു ജീവിതകാലം മുഴുവൻ. അതാണ് എന്റെ തീരുമാനം. എങ്കിലും എന്റെയും അങ്ങനെ തന്നെ. കാവേരിയുടെ അമ്മയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഇത് എന്റെ ജീവിതമാണ്, അല്ലാതെ അമ്മയുടെ അല്ല. ഇവിടെ ഞാൻ പറയുന്നത് അമ്മ കേൾക്കണം. ഇത്രയും നാൾ അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ. എന്നാൽ എന്നെ മറികടന്നുകൊണ്ട്, ശക്തിയേട്ടനെ വിഷമിപ്പിച്ചുകൊണ്ട് പല തീരുമാനങ്ങളും എടുത്തു അമ്മ. കമ്പനിയിൽ രഹനയ്ക്കും കുറുബിനും ശക്തിയേട്ടനേക്കാൾ അധികാരം കൊടുത്തു. അവരൊക്കെ നമ്മളെ തമ്മിൽ തെറ്റിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാ വിവാഹം മറച്ചു വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ശക്തിയേട്ടനെ നഷ്ടപ്പെടുമെങ്കിൽ ശാന്തി തീരത്ത് വെച്ച് പോലും താലികെട്ട് വേണ്ട. ആ മുഹൂർത്തത്തിൽ അമ്മയുടെ പ്രസൻസ് മാത്രം മതി. പിന്നെ ആർക്കാ സദ്യ കൊടുക്കേണ്ടതെന്ന് വെച്ചാ കൊടുത്തോട്ടെ. ഈ സ്നേഹമാണ്, ഈ ധൈര്യമാണ് എന്നെ ആകർഷിച്ചത്. ഇതിനു മുന്നിലാണ് എന്റെ ക്ഷത്രിയ രക്തം തണുത്തുറഞ്ഞു പോയത്. ആരെയും ആവശ്യമില്ല എനിക്ക് ആ സമയത്ത്. കാവേരിയുടെ അമ്മയെപ്പോലും ഞാൻ ഈ കഴുത്തിൽ താലി കിട്ടുമ്പോൾ ഒരു തരത്തിലും എനിക്കിനി ഈ സ്നേഹം നഷ്ടപ്പെടുത്താൻ വയ്യ. നിന്നെ വിട്ടുകളയാൻ വയ്യ പെണ്ണേ. എന്റെ ഹൃദയത്തിൽ അത്ര കണ്ട് വേരോടി കഴിഞ്ഞു എന്റെ പെണ്ണ്. എനിക്കിനി ഈ സ്നേഹം നഷ്ടപ്പെടുത്താൻ വയ്യ. നിന്നെ വിട്ടുകളയാൻ വയ്യ പെണ്ണേ. എന്റെ ഹൃദയത്തിൽ അത്ര കണ്ട് വേരോടി കഴിഞ്ഞു എന്റെ പെണ്ണ്.
രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. പറഞ്ഞത് ചിലതൊക്കെ ഞാൻ കേട്ടു. നിങ്ങളുടെ വിവാഹത്തിന് ഞാൻ എതിരല്ല. എന്നാൽ വിവാഹത്തിന് ശേഷം മൂന്നാറിലേക്കുള്ള യാത്ര നടക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താ അങ്ങനെ? മോളോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവിടെയുള്ള നമ്മുടെ കെട്ടിടങ്ങൾക്കും പ്രോപ്പർട്ടികൾക്കും ഒക്കെ കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചുവെന്ന്. നിങ്ങൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭംഗിയുള്ള കെട്ടിടവും ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയി. അതുകൊണ്ട് താമസിക്കാൻ മറ്റൊരിടം കണ്ടെത്തേണ്ടി വരും. എല്ലാം അമ്മയും മകളോട് തീരുമാനിച്ചാൽ മതി. എന്തായാലും നിങ്ങൾ രണ്ടാളും പറയുന്നത് ഞാൻ അനുസരിക്കും. എന്താ മോളെ ഇത്? വിവാഹത്തിന് മുമ്പ് ഇത്ര അടുപ്പമൊക്കെ വേണോ? ആ ചടങ്ങ് കഴിയും വരെ കുറച്ച് അകലൊക്കെ പാലിക്കണം. ആ ചടങ്ങ് നടക്കൂ. അല്ല, ഓരോ ദിവസം കഴിയുന്തോറും അമ്മയ്ക്ക് ശക്തിയേടനോടൊരു അകൽച്ച തോന്നുന്നു. എനിക്കൊരു അകൽച്ചയുമില്ല. എന്നാൽ വിവാഹത്തിന് മുമ്പ് നിങ്ങൾ രണ്ടാളും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നതിനോട് എനിക്ക് താല്പര്യവുമില്ല. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് പ്രവർത്തിക്കരുത്. അമ്മയല്ലേ ഇപ്പൊ അങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? വ്യക്തമായ ധാരണകളോടെ മുന്നോട്ട് പോകുന്നവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ശക്തിയോടുള്ള നിന്റെ സ്നേഹം ഭയത്തോടെയാണ് ഞാനിപ്പോ കാണുന്നത്. ആൾക്കൂട്ടമില്ലാതെ ആഡംബരമില്ലാതെ നിന്റെ വിവാഹം നടത്തേണ്ട കാര്യം എന്താ? അതിന്റെ കാരണമൊക്കെ അമ്മയ്ക്ക് അറിയാലോ. അറിയാം, പക്ഷേ അറിഞ്ഞതിനപ്പുറം മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലോ? അമ്മയ്ക്ക് വിവാഹത്തോടൊപ്പം താല്പര്യമില്ല, അതല്ലേ അമ്മേ ശരി? നിനക്ക് എങ്ങനെ വേണമെങ്കിലും ചിന്തിക്കാം. എനിക്ക് വേണ്ടത് ശക്തി എന്ന മരുമകനെയല്ല, എന്റെ മകളുടെ നല്ല ഭാവിയാണ്. എന്താ വന്നത്? സഹദേവനെ കൊന്നതിന്റെ പേരില് എന്തെങ്കിലുമൊക്കെ പറയാനാണോ? എന്നാൽ ആ കൃത്യം ചെയ്തത് ഞാനല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും പറയാനില്ല. കൊലയാളി മറ്റൊരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അയാളെ കുറിച്ച് കൂടുതൽ അറിയാനാ ഞാൻ വന്നത്. അവന്റെ ഫോട്ടോ ഞാൻ അമ്മയുടെ മോളെ കാണിച്ചിരുന്നു. അതുകൂടാതെ നന്ദനും അവന്റെ ഫോട്ടോ കാണിച്ചിരുന്നു. ആ സമയത്ത് നിങ്ങളെല്ലാം അവനെ അറിയില്ലെന്നാ പറഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്ത ഞാനും എന്റെ മകളും അന്ന് പതിവ് തെറ്റിച്ചു. അതിന് ചില കാരണങ്ങളുണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോ ശരിക്കും അവനെ അമ്മ കണ്ടിരുന്നോ? കണ്ടിരുന്നു, ഇപ്പോഴും കാണുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാ ആ നിമിഷം കൊന്നുകളാണ് അവനെ. അവൻ ജീവനോടിരുന്ന പലരും മരിക്കും. അതിന്റെ തുടക്കമാ സഹദേവന്റെ മരണം. മോചിതയോട് ചോദിച്ചാ മതി, എല്ലാവളും പറഞ്ഞുതരും. ഒരിക്കൽ അവന്റെ വലം കൈയായിരുന്ന ഞാൻ പിന്നീട് മൊത്തത്തിൽ മാറി. അന്ന് തൊട്ട് കൊല്ലാനായി അവൻ തിരഞ്ഞെടുത്തിരിക്കുന്നവരുടെ ലിസ്റ്റില് ഞാനും ഉണ്ട്. മോചിതയും ഞാനും തമ്മിൽ ഒന്നിക്കുന്നത് മരിക്കുന്നതിന് തുല്യം അവന്. അത് തടയാനാ ഞങ്ങൾ ഒന്നിക്കുന്നതിന്റെ അന്ന് തന്നെ അവൻ പാഞ്ഞു വന്നത്. എന്നാ മരണം തലനാരിഴയ്ക്ക് മാറിപ്പോയി. മരിച്ചത് സഹദേവനായി പോയി. അതുകൊണ്ട് അവനെ കാണാനും കണ്ടത് ശരത്തിനെ തന്നെയാണെന്നും മറ്റുള്ളവരടുത്ത് പറയാൻ പറ്റി. ഇനിയിപ്പോ പോലീസിനേക്കാൾ വീര്യത്തോടെ മറ്റു പലരും ഓട്ടം തുടങ്ങും അവനു വേണ്ടി. ജയിലിലേക്ക് പോകേണ്ടാ നല്ല ശരത്ത്.
വേദന അറിഞ്ഞ് മരിക്കേണ്ടവനാ. ഒരിക്കൽ ഞാൻ തന്നെ മരിച്ചെന്ന് കരുതി അവനെ റെയിൽവേ ട്രാക്കിൽ കൊണ്ട് വിട്ടിട്ടും ജീവൻ വച്ച് തിരിച്ചു വന്നു. പിന്നെ ഗൗഡ സാറും കൊല്ലാതെ വന്നു, എന്നിട്ടും മരിച്ചില്ല. അങ്ങനെ ഒരു ജാതക അവൻ്റെത്. നരന് പറയാനുള്ളത് നരൻ പറഞ്ഞു. ഇനി മറ്റുള്ളവർ പറയുന്നത് കൂടി കേൾക്കട്ടെ. അമ്മേ, എന്റെ ചിന്നുമോള് ഇപ്പൊ മോചിതയോടൊപ്പം സന്തോഷമായിട്ട് കഴിയുക. മോളെ ഇനി മറ്റാർക്കും വിട്ടുകൊടുക്കരുത്. കയ്യിൽ കിട്ടിയാൽ കൊല്ലാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. അവനെ ഒന്ന് കാണണമെന്നുണ്ട് എനിക്ക്. അവന്റെ ഫോട്ടോ. ദേ നോക്കിയടാ.